അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നല്ല വെയിൽ കണ്ടാ നീതും ഒരു പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് വരണ്ട. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഹായ് ഫ്രണ്ട്സ്, ആഴ്ചമണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വണ്ടിപ്പണിയാണ്. നീതുവിൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ബാറ്ററി ഡൗൺ ആയെന്നാണ് അവൾ പറയണത്. അപ്പോൾ വണ്ടി യമഹ റേ ആണ്. നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ നീതുവിൻ്റെ വണ്ടി. ഉണ്ടല്ലോ, ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് ബാറ്ററി ഒന്ന് അഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ബാറ്ററി അഴിക്കണം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇത് നൈസായിട്ട് പൊട്ടി വലിച്ചെടുക്കാം, ഇത് വലിച്ചൂരിയെടുക്കാം. ബാറ്ററിയൊക്കെ ഒരുമാതിരി നശിച്ച പോലത്തിലായിരിക്കണത് കണ്ടോ, ഫുള്ള് ദ്രവിച്ച് നാശമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ഇത് നോക്കിയാൽ ഇത് കംപ്ലീറ്റ് ദ്രവിച്ച് പോയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞിരിക്കുകയാണ്. കുറച്ച് നാൾക്ക് മുമ്പ് നീതൊരു വീഴ്ച വീണിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന്. അതോടുകൂടെ വണ്ടി മൊത്തത്തിൽ പൊളിഞ്ഞു. ഇത് കണ്ടോ, ഇത് ഫുള്ള് പോയി. അതേമാതിരി നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് പോയിരിക്കുകയാണ്, ഇത് ഫുള്ള് പോയിരിക്കുകയാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളതൊന്നും നോക്കാം. ഞാൻ എന്തായാലും ഒരു സൈഡിൽ നിന്ന് വണ്ടി അഴിച്ചു തുടങ്ങട്ടെ. അപ്പോൾ വീഴ്ചയിൽ പറ്റിയ ആഘാതത്തിൽ ഈ ഇവിടെയുള്ള പാനൽ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതായത് ഈ സാധനം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് റീപ്ലേസ് ചെയ്യണം. പിന്നെ വേണ്ടത് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഈ സാധനം, ഇത് ഹെഡ്ലൈറ്റിൻ്റെ ഇത് ഫുള്ള് റീപ്ലേസ് ചെയ്യണം. പിന്നെ ഇതിനൊക്കെ എവിടെ എങ്ങാണ്ടൊക്കെ ഷേക്ക് ഉണ്ട്, അതൊന്ന് നോക്കണം. നോക്കിയിട്ട് വേണം അത് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ള പരിപാടി. എല്ലാം കൂടെ ഏതാണ്ട് ഒരു 10,000-3000 രൂപയുടെ പണി മൊത്തത്തിലുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ഊരി ഇതിപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയപ്പോൾ ബാറ്ററി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലയിൻറ്റ്, ബാറ്ററി സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ. നമ്മൾ ബാറ്ററി ഊരാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ബാറ്ററിയുടെ ഓവർഫ്ലോ പൈപ്പ് ഉണ്ടല്ലോ, ഓവർഫ്ലോ പൈപ്പ് മാറി കിടന്നിട്ട് ബാറ്ററി ഇരുന്നിട്ട് സ്ഥലം കംപ്ലീറ്റ് തുരുമ്പിച്ച് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുള്ള് തുരുമ്പിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല ഉണ്ടോ, അവിടെ ഫുള്ള് തുരുമ്പിച്ച് നാശമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 സ്പ്രേ ക്യാൻ മേടിച്ചിട്ടുണ്ട്, ഒരു പ്രൈമറും ബ്ലാക്ക് പെയിൻറ്റും. അപ്പം ഒന്ന് കഴുകിയിട്ടുണ്ട്, ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും പ്രൈമറും ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് അടിച്ചിട്ട് നമുക്ക് വണ്ടി രണ്ടാമത് റീഅസംബിൾ ചെയ്യാൻ വിചാരിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങളെന്തായാലും ഇപ്പോൾ യമഹയിൽ പോയിട്ട് ബാക്കി സ്പെയർ പാർട്സ്, പൊട്ടിപ്പോയ സ്പെയർ പാർട്സൊക്കെ ഒന്ന് മേടിക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ യമഹയുടെ ഫ്രണ്ടിലെത്തി. നമുക്ക് എന്തായാലും സാധനങ്ങൾ മേടിക്കാം. നമ്മൾ യമഹയിലാണ്. നമ്മൾ പാർട്സൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവർ കുറച്ചധികം സാധനങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ എല്ലാം കൂടെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് വെള്ളമൊക്കെ തന്നിട്ടുണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നല്ല വെയിൽ കണ്ടാ, നീതും ഒരു പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് വരണ്ട. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. ഓക്കെ,
അപ്പോൾ താങ്ക്സ് ഷിൻഡ്രോ യമഹ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തി. ഇത്രയും ഐറ്റംസ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒരു ഹെഡ്ലൈറ്റ്, ഫ്രണ്ടിൽ 2 സാധനങ്ങൾ, പിന്നെ ഇതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. എല്ലാം കൂടെ 14,500 രൂപ അടുത്ത് ചിലവായിട്ടുണ്ട്. നമുക്ക് എന്തായാലും പരിപാടികളിലേക്ക് തുടങ്ങാം. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഞാൻ ബാറ്ററി മേടിക്കാൻ ബാറ്ററി കടയിൽ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. നമുക്കൊരു ബാറ്ററിയൊക്കെ മേടിച്ചിട്ട് പോകാം, ഇതിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്തായാലും ബാറ്ററി മേടിക്കട്ടെ, അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ ATM പോയി പൈസയൊക്കെ എടുത്ത് ഇനി ബാറ്ററി വേണം. 1300 രൂപ ബാറ്ററിക്ക്. ആരറിയണം 1300 രൂപ. എന്തായാലും പോയി ബാറ്ററി മേടിക്കട്ടെ, മാറ്റാണ്ട് പറ്റുമല്ലോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത് മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററിയാണ്. അപ്പോൾ പിന്നെ അത് പ്രശ്നമില്ല. അപ്പോൾ ശരി, താങ്ക്സ്. ഓക്കെ. അപ്പോൾ ഇന്നലെ പെയിൻ്റ് അടിച്ചത് ഉണങ്ങാനൊക്കെ ഇച്ചിരി ലേറ്റായി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ പെയിൻ്റ് അടിച്ചത്. ഇന്ന് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങൾ പിടിപ്പിക്കാം. ഇതാണ് ബാറ്ററി ബോക്സ്. ബാറ്ററി ബോക്സ് നമ്മൾ ഇന്നലെ മേടിച്ചതാണ്. ഇനി നമുക്കിത് പിടിപ്പിക്കണം. ഇതിൽ വളരെ സിമ്പിളാണ്. ഇപ്പം ബാറ്ററി പിടിപ്പിക്കുമ്പോൾ നെഗറ്റീവ് ടെർമിനൽ ആദ്യം പിടിപ്പിക്കണം. അഡീഷണൽ സ്ക്രൂ നമ്മൾ യമഹ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ആ ലൈക്ക് ബട്ടൺ അടിക്കുക. അതേപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി മൊബൈൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.